കൊച്ചുമുതലാളി സംഘവും കനകമെന്നെ വലിക്കുന്ന പോലെ തോന്നി. കനകകാന്തം അവളുടെ ആകർഷണ വലയത്തിലാ നമ്മളിപ്പോ. കൊച്ചുമുതലാളി കാര്യരുമ്പല്ലയോ, അപ്പൊ കാന്തത്തിന്റെ വലിവ് കൂടും. അടുപ്പിക്കട്ടെ? കെട്ടുവെള്ളം അടുപ്പിക്കേ. ഉച്ചക്ക് നൂൺ ഷോയാ? കാത്തിരുന്നതിന് ഫലം കിട്ടി അപ്പനെ. എങ്ങനെ കൊച്ചുമോലാളി പിടിച്ചു നിന്ന് ഇത്രയും കാലം? ഒരു പെണ്ണിനോട് ഇങ്ങനൊന്നും ചെയ്യല്ലേ, അവളെ കൊല്ലുന്നതിന് തുല്യമാണേ. എനിക്കിതാ ഇഷ്ടം. കൊതി വരണം. കൊതി മൂത്താല് ഒരു സുഖമുള്ളൂ. എന്റെ കൊതിയും തീർന്നു. കോളത്തിന്റെ ആ പൊക്കലും താക്കലും ഒന്ന് കുറഞ്ഞല്ലോ. കുറയണമല്ലോ. ഇന്നങ്ങ് പെട്ടെന്ന് അങ്ങനെ കുറഞ്ഞോ? കനകം മൂലം കാമിനി മൂലം ദുഃഖമെന്നല്ലേ. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു കാണും. ഒന്ന് ഒതുക്കണേ. എന്നാ വേണം? നമ്മുടെ ആ വീട്ടിൽ നിൽക്കുന്ന പെങ്കൊച്ചിനെ എന്തെങ്കിലും നിർത്തേ. എന്ത് വേണോന്ന് മറ്റവള് പറഞ്ഞോ? വല്ല വളയോ മാലയോ ജിമിക്കോ? അതിങ്ങ് കാണിച്ചേ. ചേച്ചാ വേണ്ട വേണ്ട, കൊലുസൊന്നും വേണ്ട. ഈ കൊലുസ് ഇട്ടുകൊണ്ട് പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലേ പോകുന്നതിനും വരുന്നതിനും ഒക്കെ തടസ്സാവും. നാട്ടുകാരും വീട്ടുകാരും മുഴുവൻ അറിയുകയും ചെയ്യും. ഒന്നും അറിഞ്ഞൂടാ. മതി മതി. എത്രയാടോ? എല്ലാം കൂടി 35 രൂപയായി. ബാക്കി വെച്ചോ, ഇനിയും ചിലപ്പോ ആവശ്യം വരും. എങ്ങനെ ഉണ്ട്? ഇങ്ങനെയും തന്തയ്ക്ക് പിറക്കുവോ? ഏതായാലും ഇതോടെ ഇവന്റെ പ്രേമം പൊളി. ഇനി ഇവൻ ഈ കായൽക്കരയില് പാടി പാടി ചങ്ക് പൊട്ടി മരിക്കും. അവന്റെ ഒരു തിരക്ക പിടിച്ചളി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മൂക്കൊന്നും തോന്നല്ലേ. മോളെ കുറിച്ച് പറയാൻ മാത്രമേ അവന് എപ്പോഴും സമയമുള്ളൂ. എന്നും ഒരു പ്ലാനും പദ്ധതിയും ഉള്ളത് പറയാലോ. പറഞ്ഞു പറഞ്ഞ് എനിക്കും കാണാൻ കൊതിയായി. എനിക്കും ഇഷ്ടായി. ഇത് ഞങ്ങളുടെ ഒരു ചടങ്ങാ. പെണ്ണിനെ ആദ്യം കാണുമ്പോ ചെക്കൻ്റെ ഉമ്മ ഒരു വളയിടണം. എടാ കള്ള, ഇവിടെ വന്ന് നിക്ക്. മൂക്കിതൊന്നും ഇഷ്ടായില്ലേ? ഒന്നും പറഞ്ഞില്ലല്ലോ. പോട്ടെ. കൊച്ചുമുതലാളി തന്ന മാലയും കാതിപ്പൂ എവിടെ? മിടുക്കൻ. കൊച്ചുമുതലാളി മാലയും കാതിപ്പൂവും വാങ്ങിയപ്പോ മൂസാക്കുട്ടി ഉമ്മയെ കൊണ്ട് വളയിടിച്ചു. വളയിട്ട ഉടൻ കൂടെ പോരണന്നാ. എന്നാ വള ഊരേണ്ടി വരും. എന്താ? എനിക്ക് ഉടനെ ഇറങ്ങി വരാൻ കഴിയില്ല. കുറെ കഴിഞ്ഞാൽ ഇറങ്ങി വരാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. അതെങ്ങനെയാ ഉമ്മയോട് പറയാ? എന്നാ പറഞ്ഞ മനസ്സിലാവാത്തൊരു മോനും. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നാട്ടുകാർക്കൊരു ചുക്കുമില്ല. പക്ഷെ എനിക്കും ഉമ്മയ്ക്കും. എന്നെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലല്ലേ. തനിക്കെന്തോ കുഴപ്പമുണ്ട്. എന്തൊക്കെയോ താൻ മറക്കുന്നു. ഉണ്ടല്ലോ, 1000 രഹസ്യങ്ങൾ എന്റെ മനസ്സിൽ. അതൊന്നും ആരോടും പറയില്ല. പറയാനുള്ളതല്ല.
ചെയ്യാനുള്ളതാണ്. അതൊക്കെ ചെയ്തു തീർക്കുമ്പോ കടവത്ത് വള്ളമുണ്ടേ, പൊന്നുപോലെ നോക്കാന്ന് പറയാൻ ആളുണ്ടേ. വരാം. ഏയ് പറയടോ, തനിക്ക് ചെയ്തു തീർക്കാനുള്ളത് എന്താന്ന്? ഞാനും കൂടാ, എളുപ്പം പണി തീർക്കാം. വേണ്ട, എന്റെ കൂടെ ചേർന്നാ ഇയാൾ എടുത്തിയാട്ടക്കാരനാ. ഇയാൾക്ക് എന്തെങ്കിലും പറ്റും. ഇനി ഒന്നും എന്നോട് ചോദിക്കരുത്. ശേഷം തിരശീലയിൽ. അവൾ വരുന്നുണ്ട്. കണ്ടാ മുതലാളിയുടെ കിളിയാണെങ്കിൽ ഈ പണി ഇടിവിട്ട് സുന്ദരി ചരക്കുന്ന കടിച്ചേക്കണോ അല്ലേ? വരുന്നുണ്ട്. അമ്പടാ, കൊച്ചു മുതലാളി ഇവിടുത്തെ കാതിപ്പൂവും ഒക്കെ ആയപ്പോ അങ്ങ് ഐശ്വര്യമുള്ള റായിയെ പോലെ ആയി. പക്ഷേ കുപ്പായം മാത്രം ഒരു ചേലില്ല. ആറടി പൊക്കം മാത്രം പോരടോ, ആണുങ്ങളായ ഉശിരി വേണം തന്റെ കൊച്ചു മുതലാളിയെ പോലെ. ശ്രീകരം ഒന്ന് നിർത്തുക. എത്ര പ്രാവശ്യമായി ഈ കൊങ്കാ എന്ന് കേൾക്കുക. താൻ വന്ന് നന്നായി. ഇരിക്കണോ? ഈ പാട്ട് കേട്ടായിരുന്നോ? ഈ പാട്ടിന്റെ സന്ദർഭവും അർത്ഥവും വിസ്തരിച്ചൊന്ന് പറഞ്ഞു. എന്താ ഒരിളക്കം? ഒരു 10-25 വയസ്സ് കുറഞ്ഞതുപോലെ. എന്റെ മരുന്നുകളുടെ ഗുണമോ അതോ അവള് മിടുക്കിയാണല്ലോ. 2 ദിവസം ഞാനൊന്ന് മാറി നിന്നപ്പോ ആ നോട്ടും നടപ്പും മൂളിപ്പാട്ടും പ്രായമതല്ലേ, ചൂഴിന്നിറങ്ങിപ്പോയി മനസ്സിന്റെ ഉള്ളിലേക്ക്. നല്ല ലക്ഷണം. മുഖത്തിന് തിളക്കം കൂടുന്നുണ്ട്. ആ നോട്ടത്തിനും നടപ്പിനും മൂളിപ്പാട്ടിനും ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അവള് തിരുമ്പലും താളം വയ്ക്കലും കൂടെ തുടങ്ങിയാൽ ഗണേശൻ മുതലാളിയെ തളയ്ക്കേണ്ടി വരുമോ? വേണ്ടി വരും. അപ്പൊ കൊച്ചു മുതലാളിക്ക് ഉന്നം തെറ്റും.
കളിച്ച് നീ ഛോ. എന്നാ നോട്ടാ എന്നാ പിടിച്ചോ. പോയി വരാല. അത്രയും പെട്ടെന്ന് തെറ്റാൻ പറ്റിയാലെന്നാ തെറ്റുശാസ്ത്രം. നോക്കി പേടിപ്പിക്കല്ലേ. ഒരു കാര്യം പറയാനുണ്ട്, കേക്കണം. അന്ന് പാടത്ത് വെച്ച് ഞാൻ കയ്യിൽ കയറി പിടിച്ചതേ ഒരു കാര്യം പറയാനായിരുന്നു. അന്ന് വലിയ ഗമയിലങ്ങ് പോയി. ഇന്ന് നിക്കണേ, നിക്കാൻ. എനിക്കേ ഇങ്ങനത്തെ ആണുങ്ങളെ ഇഷ്ടമാ, കുട്ടികന്മാരെ. എന്നെ കല്യാണം കഴിക്കാമോ? പറ്റിയാലെന്ന് എനിക്കറിയാം, എന്നാലും മനസ്സിലുള്ളത് പറഞ്ഞതാ. വേണ്ട, പാവം ആ കുട്ടിയുടെ പ്രാക്ക് വീഴും. വേണ്ട, ഞാൻ അങ്ങനെ ചോദിച്ചിട്ടേ ഇല്ല കേട്ടോ. ആ കാര്യേ ഏത് അതങ്ങ് മനസ്സിൽ നിന്ന് വാങ്ങി വെച്ചത് കേട്ടോ. ഈ വരാലിനെ മിന്നു കെട്ടാതെ തെറ്റാൻ പറ്റത്തില്ല. തെറ്റി നോക്കിക്കേ.